ഹലോ, ഇന്നൊരു എൻഗേജ്മെൻറ്റിൻ്റെ മേക്കപ്പ് വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ മോളുടെ എൻഗേജ്മെൻറ്റാണ് ഇന്ന്. കല്യാണം ഒരു 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാനാണ് മോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ സാരി ഉടുപ്പിച്ചതിന് ശേഷമാണ് മേക്കപ്പ് ചെയ്യാൻ ആരംഭിച്ചത്. ഈ മോള് അപ്പോഴേ പറഞ്ഞിരുന്നു നന്നായിട്ട് വേർക്കുന്ന ആളാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മേക്കപ്പേ ചെയ്യാവുള്ളൂ, ഒഴുകിപ്പോകാത്ത രീതിയിലുള്ള മേക്കപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വേർപ്പിൻ്റെ ആ കാഠിന്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസ് ക്യൂബ് വെച്ച് മുഖത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. മുഖത്ത് മേക്കപ്പാണെങ്കിൽ കണ്ണ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം കണ്ണിൻ്റെ കംപ്ലീറ്റ് മേക്കപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് മുഖം ചെയ്യാമെന്ന് വിചാരിച്ചു. ചുണ്ടിനാണെങ്കിൽ ഏകദേശം സാരിയോട് ചേർന്നൊരു കളറാണ് നമ്മൾ കൊടുത്തത്. കമ്മല് കാത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞങ്ങളത് ഫിറ്റ് ചെയ്തെടുത്തു. ഈ ഒരു ഒറ്റ മാല മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ കയ്യിൽ സാരിക്ക് ചേരുന്ന വള, ഇത്രയേ ഉള്ളൂ ഓർണമെൻറ്റ്സ്. പിന്നെ നെറ്റി ചുട്ടിയും വയ്ക്കുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ നമ്മുടെ സാരിയും മുടിയും മുഖത്തെ മേക്കപ്പും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹെയർ സെറ്റ് ചെയ്യണം, അതോടുകൂടി നമ്മുടെ മേക്കപ്പ് ഇവിടെ കംപ്ലീറ്റ് ആകും. അതിനായിട്ട് മുടി ക്രിമ്പ് ചെയ്തെടുക്കുകയാണ്.
സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മേക്കപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഈ മോളുടെ ഫൈനൽ റിസൾട്ട്. പിന്നെ ഉച്ചയായപ്പോഴേക്കും ഒരു ഹെയർ കളർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഡാർക്ക് കോപ്പർ ബ്ലോണ്ട് എന്നുള്ള കളറാണ്. ഒത്തിരി പ്രൊജക്റ്റ് ചെയ്ത് കാണണ്ട, ലൈറ്റായിട്ടൊരു ഷെയ്ഡ് പോലെ കണ്ടാൽ മതി എന്നാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു പീസ് എടുത്ത് സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തേക്ക് ആകുന്ന രീതിയിലുള്ള കളറ് ഞാനിവിടെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു പീസ് മാത്രമേ ചെയ്യുന്നുള്ളെങ്കിലും ഇതിങ്ങനെ സ്പ്രെഡാക്കി ഇടുമ്പോൾ തലയിൽ മുഴുവൻ ഇങ്ങനെ ലൈൻസ് പോലെ നമുക്ക് ചെയ്ത് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ഫൈനൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഹെയർ ഇവിടെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് മുടിയുടെ ഫൈനൽ റിസൾട്ട്. കണ്ടോ, ഇതിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുമ്പോൾ ലൈൻസ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ മറ്റൊരു വിശേഷവുമായിട്ട് വരുന്നവരെ ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.